ഇതെൻ്റെ മനസ്സിനെ ഏറ്റവും ആഴത്തിൽ വേദനിപ്പിച്ചതും ഇന്നും മറക്കാൻ കഴിയാത്തതുമായ ഒരു കഥയാണ്. നിങ്ങളൊരു അമ്മയാണെങ്കിൽ ഈ കഥ നിങ്ങളുടെ ഹൃദയം തീർച്ചയായും സ്പർശിക്കും. ഞാനിപ്പോൾ താമസിക്കുന്നത് ഹരിയാനയിലാണ്. എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു കേട്ട അവളുടെ വീടിനടുത്ത് നടന്ന ഒരു യഥാർത്ഥ സംഭവമാണിത്. അവളുടെ നാട്ടിൽ പേര് കേട്ട ഒരു തറവാട് കുടുംബമുണ്ടായിരുന്നു. ആ കുടുംബത്തിലെ ഒരു പെൺകുട്ടിയെ അടുത്ത ഗ്രാമത്തിലേക്ക് വിവാഹം കഴിച്ചയച്ചു. ആ പ്രദേശത്ത് ഇന്നും നിലനിൽക്കുന്ന ഒരു വിശ്വാസമുണ്ട്: ഒരു സ്ത്രീ ഗർഭിണിയായാൽ ആദ്യ കുഞ്ഞ് ആൺകുട്ടിയായിരിക്കണം. അതിനായി പൂജകളും വഴിപാടുകളും നടത്തും. അങ്ങനെ ആ പെൺകുട്ടിയും ഗർഭിണിയായി. ഭർത്താവിന്റെ വീട്ടുകാർ അവളെ നിലത്ത് തൊടാൻ പോലും അനുവദിക്കാതെ അതീവ ശ്രദ്ധയോടെ നോക്കി. അവൾ അത്രയും സന്തോഷവതിയായിരുന്നു. എല്ലാവരും പറഞ്ഞു, എത്ര ഭാഗ്യവതിയാണവൾ. 9 മാസം പൂർണ്ണമായി. ഡെലിവറി ദിനമെത്തി. കുഞ്ഞ് ജനിച്ചു, ഒരു പെൺകുഞ്ഞ്. ആ സത്യമറിഞ്ഞ നിമിഷം മുതൽ ഭർത്താവിന്റെയും വീട്ടുകാരുടെയും മുഖങ്ങളും മനസ്സുകളും മാറി. മുമ്പ് പൊന്നുപോലെ പരിചരിച്ച അതേ ആളുകൾ ഇപ്പോൾ അവളെ പീഡിപ്പിക്കാൻ തുടങ്ങി. വാക്കുകളാൽ, പെരുമാറ്റങ്ങളാൽ, നിശബ്ദമായ ക്രൂരതകളാൽ. അവളെല്ലാം സഹിച്ചു. ഒരു ദിവസം ഉറങ്ങിക്കിടന്നിരുന്ന കുഞ്ഞിനെ അവൾ കണ്ടില്ല. ആശങ്കയോടെ അവൾ വീട് മുഴുവൻ തിരഞ്ഞു. എല്ലാവരോടും ചോദിച്ചു, കരഞ്ഞു വിളിച്ചു. ഭർത്താവിനോട് ചോദിച്ചു. അവൻ മൗനം പാലിച്ചു. പിന്നീട് അവൾ ആ ക്രൂര സത്യമറിഞ്ഞു. പെൺകുഞ്ഞായതിന്റെ പേരിൽ ആ പിഞ്ചു പൊന്നോമനെ ഏതോ തെരുവിൽ അവർ ഉപേക്ഷിച്ചിരുന്നു. ആ സത്യം അവളുടെ മനസ്സിനെ പൂർണ്ണമായും തകർത്തു. കുഞ്ഞില്ലാതെ, പ്രതീക്ഷകളില്ലാതെ അവൾ പതിയെ ഒരു ഭ്രാന്തിയായി മാറി. അപ്പോൾ ഭർത്താവ് പറഞ്ഞു, എനിക്കൊരു ഭ്രാന്തിയെ വേണ്ട. അവളെ അവൻ ഉപേക്ഷിച്ചു. ഒറ്റയ്ക്കായ അവൾ വേദനയും അപമാനവും സഹിക്കാൻ കഴിയാതെ ഒരു ദിവസം സ്വന്തം ജീവൻ അവസാനിപ്പിച്ചു. പ്രിയ സുഹൃത്തുക്കളെ, ഒരു അമ്മയ്ക്ക് കുഞ്ഞാണോ പെണ്ണോ എന്നൊരു വ്യത്യാസമില്ല. സ്വന്തം കുഞ്ഞ് ആണായാലും പെണ്ണായാലും പൊന്നാണ്, ജീവനാണ്, ദൈവമാണ്. അപ്പോൾ എന്തിനാണ് 2 ജീവിതങ്ങൾ നശിപ്പിക്കുന്നത്? ഒരു കുഞ്ഞിന്റെയും ഒരു അമ്മയുടെയും ജീവിതം ഇത്രയും വില കുറഞ്ഞതാണോ? ഇന്നും നിലനിൽക്കുന്ന ഹരിയാനയിലെ ഈ ആചാരം എനിക്ക് പലപ്പോഴും അറപ്പ് തോന്നിയിട്ടുണ്ട്. ഒരു പെൺകുഞ്ഞായി ജനിച്ചതാണോ ആ പിഞ്ചു പൊന്നോമന ചെയ്ത തെറ്റ്? പറയാൻ ഉത്തരമില്ലാതെ ഈ കഥ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി.